ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വീഡിയോയ്ക്ക് വന്നേക്കുന്നത് ഒരു ചെറിയൊരു ട്രിക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ആരെങ്കിലും ചാർജ് കൂടി കഴിഞ്ഞാൽ ഒരു പ്രത്യേക സൗണ്ട് കേട്ട് എങ്ങനെ ഇരിക്കും, വല്ല തെറിയോ പാട്ടങ്ങനെ വല്ലതും. ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. സ്റ്റോറി പോയിട്ട് ബാറ്ററി സൗണ്ട് എന്നുള്ള അടിച്ചു കൊടുത്തുമ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ഇതാണ് നമ്മൾ മോളി കളിക്കുന്ന ബാറ്ററി സൗണ്ട് നോട്ടിഫിക്കേഷൻ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യാൻ പറയും. ഇവിടെ ബാറ്ററി സൗണ്ട് നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഇത് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അലോ ചെയ്ത് കൊടുക്കുക. ബാക്ക് പോവാം. അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസാണ് നമ്മൾ വരുന്നത്. നമ്മൾ അതിവിടെ ഒരു ബ്ലൂ കളറിൽ 2 ഉണ്ട്, 3 ബട്ടൺസ്. അതിൽ നമ്മൾ ഇവിടെ കൊടുക്കുക ഏഡ് എന്നുള്ളതിൽ പ്ലസ് കൊടുക്കുമ്പോൾ മുകളിൽ കാണിക്കാം കണക്റ്റഡ് ഡിസ്കണക്റ്റഡ്. ഇത് നമ്മൾ ചാർജ് കണക്ട് ചെയ്യുമ്പോഴുള്ള സൗണ്ട് എഫക്റ്റ്, ഇത് ഡിസ്കണക്ട് ചെയ്യാനുള്ള സൗണ്ട് എഫക്റ്റ്, കണക്റ്റും ഡിസ്കണക്റ്റും. പിന്നെ ഫുൾ ബാറ്ററി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ചെയ്യാം, ലോ ബാറ്ററിയിൽ നമുക്ക് സൗണ്ട് എഫക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഏത് ഇതാന്ന് നോക്കണം. നമ്മൾ ഫയലിലേക്ക് പോവുക. മറ്റാക്കണതാണെങ്കിൽ നമ്മൾ ഇതിൽ നിൽക്കുക ഫസ്റ്റത്തിൽ. അപ്പോൾ അത് വരും. നമുക്കിനി കേട്ട് നോക്കണമെങ്കിൽ ഇത് നോക്കിയാൽ മതി. പരമശിവം സ്പിരിറ്റ് എടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെ പല വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. അടാ, അപ്പോൾ അത് നമ്മൾ സെറ്റായി. അടിയിൽ കാണിക്കാൻ പറ്റും, അത് നമ്മൾ സെറ്റായി. ഓഡിയോ നമ്മളിത് സോറി നമ്മളങ്ങനെയല്ല. എന്നിട്ട് ഇവിടെ നമ്മൾ സേവ് ബട്ടൺ നിൽക്കുക. സേവായി. കണക്റ്റഡ് സേവ്. ഡിസ്കണക്റ്റ് നമ്മൾ ചെയ്യണം. ഡിസ്കണക്റ്റർ നോക്കിയിട്ട് നമ്മളത് ഫയൽ എക്സ്പ്ലോറർ നോക്കിയിട്ട് നമ്മൾ നേരെ ഡിസ്കണക്റ്റ് ആക്കാനുള്ള ഓഡിയോ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് നമുക്കിത് കൊടുക്കണം. നമ്മളതുപോലെ ഇതൊക്കെ നോക്കാം. അത് കണക്റ്റ് ആക്കുമ്പോൾ സേവ് കൊടുക്കണം. നമ്മളിപ്പോൾ ഇത് സെറ്റ് ആക്കിയിട്ടുണ്ട്, ഡിസ്കണക്റ്റും കണക്റ്റഡും. ഇനി നമുക്കൊന്ന് ചാർജ് കയറ്റി വെക്കണം. നിങ്ങൾ സ്ക്രീനിൽ കണ്ടോളാം കേട്ടോ. സ്ക്രീനിൽ മുകളിൽ കാണാൻ പറ്റും. ചാർജിങ്ങിലൊന്നുമില്ല. കുത്തി കഴിഞ്ഞ് നോക്കിക്കോളൂ, നോട്ടിഫിക്കേഷൻ വരും മുകളിൽ. പരമശിവം സ്പിരിറ്റ് എടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെ പല വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്കണക്റ്റ് ആക്കുമ്പോൾ നോക്കിക്കോളൂ, നോട്ടിഫിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ.